ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഒരു ഒറ്റമൂലിയാണ്. അതിൻ്റെ പ്രധാന കൂട്ടാണ് ആടലോടകത്തിൻ്റെ ഇല. ഇത് ആസ്മയ്ക്കും വിട്ടുമാറാത്ത ചുമയ്ക്കും കഫക്കെട്ടിനുമൊക്കെ നല്ല ഒരു ഒറ്റമൂലിയാണ്. ഇതിൽ വിറ്റാമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മളൊരു ഓംലെറ്റ് രൂപത്തിൽ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇതിനൊരു ചെറിയ കയ്പുണ്ടാവും. അപ്പോൾ ഇതുണ്ടാക്കുന്നതിന് വേണ്ടി വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഒരു മുട്ടയ്ക്ക് വേണ്ടി ഇവിടെ ഒരു ഇലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 4-5 കുരുമുളക്, ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു ജീരകം, ഇത്രയുമാണ് ഇതിൽ നമ്മൾ ചേർക്കുന്നത്. അത് നല്ലതുപോലെ അരച്ചെടുക്കുക. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ഒറ്റമൂലിയാണ്. അരച്ചെടുത്ത കൂട്ടിലേക്ക് നമുക്ക് ഒരു നാടൻ കോഴിമുട്ട ഉടച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിന് ശേഷം നമ്മളിതൊരു ഓംലെറ്റ് ഉണ്ടാക്കി നല്ലപോലെ പൊരിച്ചെടുത്ത് ചൂടോടുകൂടി കഴിച്ചാൽ ഇത് ചുമയ്ക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇതുപോലെ ഒരു 3 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചുമയും കഫക്കെട്ടുമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. ഇതല്ലാതെ ഇതിൻ്റെ ആടലോകത്തിൻ്റെ നീര് പിഴിഞ്ഞ് തേനൊക്കെ ചാലിച്ച് കുടിക്കാറുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. അത് പല രീതിയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിനൊരു ചെറിയ കയ്പ് ഉള്ളതുകൊണ്ട് കുട്ടികളൊന്നും അത് പെട്ടെന്ന് കഴിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഒരു ഓംലെറ്റ് രൂപത്തിൽ നമ്മൾ നല്ലപോലെ പൊരിച്ചു കൊടുത്താൽ കുട്ടികളത് കഴിച്ചോളും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.